ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ ഒരിക്കലും ഇസ്ലാമിൻ്റെ ആശയമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കേരളത്തിലെ എല്ലാ മെമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മെമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കുത്തുപെടുത്താൻ തരിക. 10 കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. കാരണം അവരുടെ സ്വന്തം ആശയം പറയുന്നതല്ലാതെ ഇതൊന്നും ഒരിക്കലും ഇസ്ലാമിൻ്റെ ആശയമല്ല. പക്ഷേ ഇവർ പറയുന്ന ആശയങ്ങൾ എടുത്തുകൊണ്ട് പർവ്വതീകരിക്കാൻ കാത്തു നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റോറി എന്ന പേരിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് കേരളം മുഴുവനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സിനിമ എന്താണെന്ന് അവർ പറഞ്ഞത് കേരളത്തിൽ നിന്നും ഇവിടെ നിന്നും മതം വിട്ടുപോയ 32,000 ആളുകൾ, ആ ആളുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു സിനിമയാണെന്ന വ്യാജ പ്രചരണം നടത്തിയായിരുന്നു ഇതുവരെ ആ സിനിമയുടെ ആളുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അത് മാറി 32,000 മാറി വെറും 3 ആളുകളായി ചുരുങ്ങിയിരിക്കുന്നു. ഇത്രയും ആളുകൾ പെട്ടെന്ന് ഒരു ദിവസം ഇത്രയും വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് 3 ആളുകൾ എന്നായി അവരുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ മാറ്റിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ നല്ല രൂപത്തിൽ മതസൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിച്ചു പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ ഇവിടെയുള്ള സംഘപരിവാർ ആശയക്കാർ കേരളത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു കാര്യം അത്ര ഇതിന് പറയാൻ പറ്റൂ. അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി ഉള്ളത് ഈ ഒരു സിനിമയുടെ പ്രൊമോഷനാണ്, മാർക്കറ്റിംഗ് ആണ്. ഒരു സിനിമക്ക് നല്ല രൂപത്തിലുള്ള പ്രൊമോഷനും കൊടുക്കാം, മോശം പ്രൊമോഷനും കൊടുക്കാം. ഈ ഒരു പ്രൊമോഷനിലൂടെ ആ സിനിമയെ വളർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിന്റെ പുറകിൽ ഉണ്ട്. ഏതായാലും കേരളത്തിൽ നല്ല രൂപത്തിൽ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിച്ചു പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത കൂടിയുള്ള കേരളത്തിൽ, ആ കേരളത്തിലുള്ള മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ഗൂഢമായ തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങളുടെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇത് എന്തുകൊണ്ടും ഇവിടെയുള്ള മത നേതാക്കളും ഇവിടെയുള്ള സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പ്രമുഖന്മാരും ഒക്കെ ആവശ്യപ്പെടുന്നത് ഈ ഒരു സിനിമ നിരോധിക്കണമെന്ന് തന്നെയാണ്. അതിൽ രാഷ്ട്രീയം നോക്കാതെ, പാർട്ടി നോക്കാതെ, മതം നോക്കാതെ ആ ഒരു സിനിമ നിരോധിക്കണം എന്ന പ്രസ്താവനയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ നടത്തുന്നത്. കാരണം കേരളം എന്നത് വിദ്യാഭ്യാസമുള്ളവരുടെ ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ അങ്ങ് പറ്റിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച ബോധ്യം എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു കാര്യം അടിവരേണ്ടത്, ഇസ്ലാമിന്റെ ആശയങ്ങളെ കുറിച്ച്, ഇസ്ലാമിന്റെ സ്നേഹത്തെക്കുറിച്ച്, സൗഹാർദ്ദത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ചില ആളുകളുടെ തീവ്രമായ സംസാരങ്ങൾ, തീവ്രമായ ആശയങ്ങൾ, ഇത്തരത്തിലുള്ള ആശയങ്ങൾ പലപ്പോഴും വിശുദ്ധ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുമ്പോൾ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു വരുന്ന ചില ക്ലിപ്പുകൾ, വീഡിയോകളുണ്ട്. ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നത്, ഇവിടെ കേരളത്തിലേക്ക് പറയാനുള്ള എന്തറിയോ, കേരളത്തിലെ എല്ലാ മെമ്പറും വെള്ളിയാഴ്ച മുജാഹിദുകൾക്ക് വിട്ടുതരിക. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ എല്ലാ മെമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മെമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കുത്തുപെടുത്താൻ തരിക. 10 കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. ഖുറാഫികൾ ഉണ്ടാതിരുന്നാൽ ഈ കേരളം എന്ന സംസ്ഥാനത്തെ മുസ്ലിം രാജ്യമാക്കുമെന്നൊക്കെ അവകാശപ്പെടുന്ന ചില പുത്തനാശയക്കാർ, മുജാഹിദ് ആശയക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ആശയക്കാർ തീർച്ചയായും അവരുടെ വാക്കുകൾ, അവരുടെ പ്രസംഗങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് നിഷ്പക്ഷമായ പൊതുജനം ഈ വിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ ഒരിക്കലും ഇസ്ലാമിൻ്റെ ആശയമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം അവരുടെ സ്വന്തം ആശയം പറയുന്നതല്ലാതെ ഇതൊന്നും ഒരിക്കലും ഇസ്ലാമിൻ്റെ ആശയമല്ല. പക്ഷേ ഇവർ പറയുന്ന ആശയങ്ങൾ എടുത്തുകൊണ്ട് പർവ്വതീകരിക്കാൻ കാത്തു നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവരിങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഇസ്ലാം ഇങ്ങനെയാണ് എന്ന രൂപത്തിലൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അങ്ങ് കത്തിക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊരു വഴി കാട്ടിച്ചു കൊടുക്കുകയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ ചെയ്യുന്നത്. ഇദ്ദേഹം പറഞ്ഞത് കേരളം 10 വർഷം കൊണ്ട് മുസ്ലിം രാജ്യമാക്കുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അയാളുടെ തനി സ്വഭാവം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കും. ഇനി വരെ ബന്ധങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും,
ഒന്നുകൂടെ ഞാൻ പറയുന്നത്, ഈ മർക്കസു സക്കാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സക്കാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്. അതായത് ഇവിടെയുള്ള സുന്നി ആശയക്കാരായ ആളുകൾ ആ സുന്നി ആശയക്കാരായ ആളുകളെ പോലും വെറുക്കുന്ന, അവരെ പോലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ചീഞ്ഞ മനസ്സിന്റെ ഉടമകളായ ആളുകളുടെ സംസാരം, ഈ സംസാരം ഇതൊന്നും ഇസ്ലാം അല്ല എന്ന തിരിച്ചറിവ് ഭൂരിഭാഗം ആളുകൾക്ക് ഉണ്ടെങ്കിലും ചില വിരലെണ്ണാകുന്ന ആളുകൾ ഇതൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു ചെറിയ ഒരു അവസരം കിട്ടുമ്പോൾ തന്നെ അതിനെ വലിച്ചു കൊണ്ടുപോയി വിശുദ്ധ ഇസ്ലാമിനെ പ്രതികൂട്ടി നിർത്താനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ, ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും പാടില്ല. കാരണം ഇസ്ലാം ഇങ്ങനെയല്ലല്ലോ. ഇസ്ലാം തീർച്ചയായും സമാധാനം മാത്രം മുന്നോട്ട് വെക്കുന്ന സുന്ദരമായ ഒരു ആശയമാണ്. ആ ആശയത്തെ തീവ്രമായി വൽക്കരിക്കുന്ന ഇത്തരത്തിലുള്ള ബിദഈ മുജാഹിദ് ആശയക്കാരെ നമ്മൾ തിരിച്ചറിയണം, അവരെ ഒറ്റപ്പെടുത്തണം. അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ എത്രമാത്രം സുന്നികളോട് അവർക്ക് വിരോധമുണ്ട്, എത്രമാത്രം അവർക്ക് ദേഷ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇത്രയേ ഉള്ളൂ, അവർ പറയുന്നതല്ല ഇസ്ലാം എന്ന തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. പൊതുസമൂഹം അത് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. അതേ മറുഭാഗത്ത് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതും പരസ്പരം സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ആ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ആളുകളും കൃത്യമായി പറയുന്നത് ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്നമുണ്ടാകാൻ സാഹചര്യമുള്ള ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന, ഇപ്പൊ തന്നെ കണ്ടല്ലോ 32,000 എന്നത് വെറും 3 ചുരുങ്ങി. എങ്ങനെയാണത് ചുരുങ്ങിയത്? ഇതുവരെ 32,000 എന്ന് പറഞ്ഞ ആളുകൾ 3 ചുരുങ്ങുന്നു. ഇത്തരം ഇത് ഇപ്പോൾ തന്നെ കൃത്യമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുണ്ടല്ലോ, തെറ്റായ ആശയങ്ങൾ. ഒരുപക്ഷെ ഇത് സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള കുതന്ത്രങ്ങളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളെ പരസ്പരം തമ്മിൽ തല്ലിക്കാനുള്ള അതിതീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന, ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന, അരിയ ഭക്ഷണം കഴിക്കുന്ന ആളുകളൊക്കെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.